നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണുന്ന പല കാര്യങ്ങളുടെ പിന്നിലും വലിയ ഒരു സംഭവങ്ങളുണ്ടാകും. അതുപോലെയാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് പറയാൻ പോകുന്നത്. സൂര്യപ്രകാശവും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ വളർച്ചയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഈ സൂര്യപ്രകാശം കൊണ്ട് കോഴികൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ, അല്ലെങ്കിൽ സൂര്യപ്രകാശം കിട്ടാത്തപ്പോൾ എന്തൊക്കെയാണ് കോഴികളിൽ മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. അത് 1925 നടന്ന 25 നടന്നതെന്നറിയില്ല, എന്തായാലും അത് പബ്ലിഷ് ചെയ്ത് 25 അപ്പോൾ ആ കാലഘട്ടത്തിൽ നടന്ന ഒരു പഠനവും ആ പഠനത്തോട് ബന്ധപ്പെട്ട് അവർ കണ്ടുപിടിച്ച ഒരുപാട് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതൊരു കോഴികളെ സ്വാധീനിക്കുന്നത്, എന്തൊക്കെയാണ് കോഴികൾ മാറ്റമുണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ പഠനത്തിന് വേണ്ടിയിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഓരോ ഗ്രൂപ്പായി തിരിച്ചു, ABC ഇങ്ങനെയുള്ള ഗ്രൂപ്പായി തിരിച്ചു. അതിലൊരു ഗ്രൂപ്പിന് ബ്രൂഡിങ്ങും അതുപോലെ സൺലൈറ്റും ഇല്ലാതെ അടച്ചിട്ടു. മറ്റൊരു ഗ്രൂപ്പിന് ബ്രൂഡിംഗ് ഉണ്ട് എന്നാൽ സൺലൈറ്റ് ഇല്ല. വേറൊരു ഗ്രൂപ്പിന് അരമണിക്കൂർ മാത്രം സൺലൈറ്റ് കൊടുത്തിട്ട് മറ്റൊരു ഗ്രൂപ്പിന് ഫുൾ ടൈം സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ ബ്രൂഡിംഗ് ഒക്കെ കൊടുത്തിട്ട്, ഇങ്ങനെ പല രീതികളിലായിട്ടാണ് അവർ കോഴികളെ ഇട്ടത്. ഞാനീ പറഞ്ഞ ഓരോ ഗ്രൂപ്പും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ഈ കോഴികൾക്കൊക്കെ എന്ത് സംഭവിച്ചു അതിൻ്റെ ഫോട്ടോ അടക്കമുള്ള ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അടുത്തത് പറയുന്നത് കോഴികൾക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് എന്തൊക്കെയാണ് ഗുണങ്ങൾ കിട്ടുന്നത്, അതാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കിട്ടിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ പറയാം. നമ്മളെല്ലാവരും പറയാറുണ്ട് സൂര്യപ്രകാശത്തിൽ നിന്ന് വൈറ്റമിൻ ഡി ലഭിക്കുന്നത്. ആക്ച്വലി സൂര്യപ്രകാശത്തിൽ നിന്ന് വൈറ്റമിൻ ലഭിക്കുന്നതല്ല, സൂര്യപ്രകാശം കൊള്ളുന്ന സമയത്ത് കോഴികളുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലൊക്കെ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് കൂടുതൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും കോഴികളുടെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുകയും ചെയ്യും. അതിൽ കുറച്ചെണ്ണം ഞാൻ പറഞ്ഞിട്ട് എന്തൊക്കെയാണെന്നുള്ളത്. സൂര്യപ്രകാശം കൊള്ളുന്ന സമയത്ത് വൈറ്റമിൻ ഡി സിന്തസൈസ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വൈറ്റമിൻ ഡി ലഭിക്കുമ്പോൾ കൂടുതൽ കോഴിയുടെ ശരീരത്തിലേക്ക് കാൽസ്യം അതുപോലെ ഫോസ്ഫറസ് ഒക്കെ ആഗിരണം ചെയ്യാൻ സഹായിക്കും. ഇത് കോഴികളുടെ എല്ലിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തൂവലുടെ വളർച്ചയ്ക്കൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, കോഴിയുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയെ കൂട്ടുന്നു. എങ്ങനെയാണ് കോഴിയുടെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശദമായ ഉത്തരം, കോഴിയുടെ ശരീരത്തിൽ വൈറസ് ബാക്ടീരിയക്കെതിരെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൻറ്റി മൈക്രോബിയൽ പെപ്റ്റൈഡുകളുണ്ട്. ഇതൊരു തരം പ്രോട്ടീനാണ്. പ്രോട്ടീനേക്കാൾ ചെറിയ സംഭവങ്ങളാണ്. അതിൻ്റെ ഉൽപ്പാദനത്തെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് മൂലമാണ് കോഴിയുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കൂടുന്നത്. ഇതാണ് ഇതിൻ്റെ വിശദമായ ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത കാര്യം, നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ കാണുമ്പോൾ കോഴികളെ കാണുമ്പോൾ നല്ല ഷേപ്പായിട്ട് നല്ല ഗ്ലോസി ആയിട്ടുള്ള തൂവലുള്ള കോഴീനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കോഴികളെ നമ്മൾ പുറത്ത് അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മളിതുപോലെ സൺലൈറ്റ് കൊള്ളുന്ന രീതിയിൽ വളർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ തൂവലുകൾക്ക് ആവശ്യമായ നാച്ചുറലായിട്ടുള്ള എണ്ണ അല്ലെങ്കിൽ എണ്ണമയം എന്ത് ചെയ്യും, ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് കാരണം അവരുടെ തൂവലുകൾക്ക് നല്ല ഷൈനിങ് കിട്ടുകയും തൂവലുകൾക്ക് നല്ല രീതിയിലുള്ള വളർച്ചയും കളറും കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് പണ്ടുള്ള കോഴികളൊക്കെ കാണുമ്പോൾ നല്ല രീതിയിൽ തൂവലുകളൊക്കെ സെറ്റായി കാണാൻ എണ്ണമയൊക്കെയുള്ള ഒരു തൂവലുകൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കൂട്ടിൽ മാത്രം അടച്ചിട്ട് വളർത്തുന്ന സമയത്താണ് ഈ ഒരുതരം ഷേപ്പ്ലെസ് ആയിട്ടുള്ള തൂവലുകളും അടുക്കില്ലാത്ത തൂവലുകളൊക്കെ കാണുന്നില്ലേ. അതിൻ്റെയൊക്കെ റീസൺ ഇതാണ്. അപ്പം നമ്മൾ സൺലൈറ്റ് ഒരു അരമണിക്കൂറെങ്കിലും ഒരു ദിവസം കോഴികൾക്ക് കൊള്ളിക്കുകയാണെങ്കിൽ കൂടുതൽ അതിനെക്കൊണ്ട് ഗുണമുണ്ടാകും. ഇനി എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കൂട് ഈ സൺലൈറ്റ് കൊള്ളുന്ന രീതിയിൽ സെറ്റ് ചെയ്യാമെന്നുള്ളത് പറഞ്ഞുതരാം. ഇത് എൻ്റെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന കൂടാണ്. ഇതിൽ കോഴിക്കുഞ്ഞുങ്ങളെ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഈ കൂടെന്ന് പറയുന്നത് രാവിലെ സമയത്ത് എടുത്തതാണ്. അപ്പോൾ ഒരു സൈഡിലൂടെ ലൈറ്റ് വന്ന് മറ്റൊരു സൈഡിൽ ചെറിയ ഷെയ്ഡ് ഉണ്ടാകും, കാരണം ഫുൾ ടൈം അതിലേക്ക് വെയിലടിച്ച് കയറരുത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പുറത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സൂര്യപ്രകാശം കറക്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ നിങ്ങളൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ ഒരുപാട് വൈറ്റമിൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഒരുപാട് പൈസ വെറുതെ കളയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി, നമ്മളിതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ മുട്ടയൊക്കെ കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഒരു പൈസ ചിലവില്ലാതെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന മറ്റൊരു കേജാണ്. ഇത് പോർട്ടബിളാണ്, കംപ്ലീറ്റ് ആയിട്ട് നെറ്റ് കൊണ്ടുള്ള കൂടുകളാണ്. ഇത് എടുത്തെടുത്ത് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ കൂടുണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ചെയ്യാം. കാരണം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഈ കോഴിക്കുഞ്ഞുങ്ങൾ സ്ഥിരമായിട്ട് അസുഖം വരുന്ന പ്രശ്നമുള്ളതുകൊണ്ട് എങ്ങനെയാണ് കേജ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇത് എൻ്റെ ഷെഡിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇത് നെറ്റിൻ്റെ കൂടാണ്, ഷെഡിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ പകൽ സമയത്തൊക്കെ എന്ത് ചെയ്യുക, ഇങ്ങനെ സൂര്യപ്രകാശം അടിക്കുന്ന രീതിയിൽ ഒന്ന്
അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. അതായത് നെറ്റിൻ്റെ കൂടുള്ളവർ ഇങ്ങനെ കൂടുണ്ടാക്കിയാൽ വളരെ നല്ലത്. കാരണം നമുക്ക് അനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അങ്ങോട്ടോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് മറ്റൊരു രീതി എന്ന് പറയുന്നത്. ഈ 2 രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ബ്രോയിലർ കോഴിയൊക്കെ വളർത്തുന്നവരേക്ക് ഇതിന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ ഷെഡിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ഇതിനനുസരിച്ചിട്ടായിരിക്കും. സൂര്യപ്രകാശം കിടക്കുന്നുണ്ടാവും. തീരെ സൂര്യപ്രകാശം കിടക്കുന്നില്ലെങ്കിൽ ബ്രോയിലർ കോഴിക്ക് ഈ പറഞ്ഞ പോലെ വളർച്ചയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ സൺലൈറ്റ് എന്നുള്ളത് വളരെ മുഖ്യമായ ഒരു കാര്യമാണ് എന്ന് ഇതിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് നോക്കേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കോഴിയുടെ പരീക്ഷണം. ഈ പരീക്ഷണത്തിൽ എന്താണ് സംഭവിച്ചത്, അതിൻ്റെ കുറച്ച് വിഷ്വൽസ് അല്ല, ഫോട്ടോസേ ഉള്ളൂ. ഫോട്ടോസ് ഞാൻ കാണിച്ചുതരാം. തീരെ സൂര്യപ്രകാശം ലഭിക്കാതെ കോഴിക്കുഞ്ഞുങ്ങൾ വളരൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ വളരും. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ച മുരടിച്ചിട്ട് അവരൊരു വലിയ രീതിയിലുള്ള ഗ്രോത്തിലേക്ക് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ കോഴിക്കുഞ്ഞുങ്ങളെ ഷെഡിലിട്ടു, അതിൽ ബ്രോഡിങ് ഇല്ല, അതുപോലെ സൺലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞ് അതിൽ ഏകദേശം 45% കോഴിക്കുഞ്ഞുങ്ങളുടെ കാല് തളർന്നു പോയി. അതുപോലെ കുറേ എണ്ണം ചത്തുപോയി. കുറേ എണ്ണത്തിൻ്റെ ലെഗ് വീക്ക്നെസ്സോ റിക്കറ്റ്സോ വന്നു. അതുപോലെ കാലിന് ബലക്ഷയമൊക്കെ വന്നു. അതാണ് ആദ്യം ബാച്ചിൽ സംഭവിച്ച കാര്യം. ഈ കാണുന്നത് രണ്ടാമത്തെ ഒരു ബാച്ചാണ്. ഇതിൽ നമ്മൾ ആ എഴുന്നേറ്റ് നിൽക്കുന്ന കോഴി എന്ന് പറയുന്നത് ഒരു ദിവസം അരമണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടിയതും ആയിട്ടുള്ള കോഴിയാണ്. മറ്റേത് ഇതൊന്നും തീരെ കിട്ടാത്ത ഒരു കോഴിയുടെ അവസ്ഥയാണ് ആ കാണുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇതിൽ ഈ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന കോഴി, ആ പൂവൊക്കെ നല്ല ഉഷാറായിട്ടുള്ള കോഴിയും അതുപോലെ തന്നെയാണ്. അതായത് സൺലൈറ്റ് അരമണിക്കൂറെങ്കിലും കിട്ടി. മറ്റേതിന് സൺലൈറ്റിന് പകരം അവർ കുറേ പച്ചക്കറി അല്ല ബീൻസ് പോലെയുള്ള എന്തൊക്കെ സംഭവങ്ങളാണെന്ന് തോന്നുന്നു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഗ്രോത്താണ് ആ കാണുന്നത്. ഇതും ഈ കാണുന്നത് അതുപോലെ മറ്റൊരു ബാച്ചാണ്. ആ ഗ്രോത്ത് വ്യത്യാസം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള കോഴികളൊക്കെ ഉണ്ടാവാം. അതിനൊരു റീസൺ ഈ പറഞ്ഞതുപോലെ സൺലൈറ്റ് ആയിരിക്കാം. ഫുള്ളായിട്ട് ഞാൻ പറയുന്നില്ല, ആയിരിക്കാം. ഇത് മറ്റൊരു ബാച്ച്. കാരണം ഒരുപാട് ബാച്ചുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ബാച്ചുകളിൽ പല രീതിയിൽ മാറ്റം വരുത്തിയിട്ടാണ് ഇട്ടത്. എല്ലാം നമ്മൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇതാണ് പ്രോപ്പറായിട്ട് സൺലൈറ്റ് സൂര്യപ്രകാശമൊക്കെ കിട്ടി നല്ല ഫുഡൊക്കെ കിട്ടി വളർന്ന ഒരു കോഴിയുടെ അവസ്ഥ. കാരണം ഇതിനെ കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല എനർജറ്റിക്കാണ്, നല്ല ആരോഗ്യത്തോടുള്ള കോഴികളാണ്. ഇതാണ് ആ പരീക്ഷണത്തിൽ നിന്ന് അവർക്ക് കിട്ടിയ റിസൾട്ട്. ഇനി അടുത്ത വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഫോൾ പോക്സിനെ കുറിച്ചിട്ടാണ്. ഈ ചൂടുകാലത്തെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു രോഗമാണ് ഫോൾ പോക്സ്. അതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചാനൽ സബ് ചെയ്യാത്ത ഒരുപാട് ആളുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ തന്നെ 500 സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്ത് എടുത്തു വെച്ചാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നാരും കാണൂല എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ടാണ് പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വെച്ച് വിട്ടതാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഞാൻ കുറേ ബുക്സ് വായിക്കുന്ന സമയത്താണ് ഈ ഒരു സാധനം വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പോൾ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരു സാധനം പഠിക്കുമ്പോൾ അടുത്തത് വരും, അത് പഠിക്കുമ്പോൾ അടുത്തത് വരും. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഫോൾ പോക്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക. ഓക്കെ, ബൈ.